ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നു. അദ്ദേഹത്തിന് നിയമസഭാ സാമാജികനായി തുടരാൻ അധികാരമില്ല. അദ്ദേഹം രാജിവെച്ച് അന്വേഷണത്തെ നേരിടുകയാണ് വേണ്ടത്. കെ ടി ജലീൽ ഇപ്പോ ഈ കാര്യം സമ്മതിക്കുക വഴി സ്വപ്ന സുരേഷിന്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അദ്ദേഹം പരസ്യമായി സമ്മതിച്ചിരിക്കുക. അതുകൊണ്ട് സ്വപ്ന സുരേഷിന്റെ മൊഴിയിൽ പറയുന്ന മറ്റു പല കാര്യങ്ങൾ കൂടി വിശദമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാവണം. അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് ഒരിടത്തും രക്ഷപ്പെട്ടിട്ടില്ല. അദ്ദേഹം തുടർന്നും അദ്ദേഹം അന്വേഷണം നേരിടുകയാണ്. ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ചട്ടം ലംഘിച്ച ഒരാൾ നിയമസഭാ സാമാജികനായി തുടരുന്നത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമല്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേസ് അന്വേഷണം കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് മാറ്റണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുക. അതിനുള്ള കാരണം ഇ ഡി അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെൻറ് അവരുടെ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇ ഡിക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തുക, കേസിലെ പ്രതികളെയും സാക്ഷികളെയും ഭീഷണിപ്പെടുത്തുക, കേസിലെ പ്രതികളെ അവർക്കനുകൂലമായി സർക്കാരിനനുകൂലമായി മൊഴിയെടുപ്പിക്കാൻ പ്രേരിപ്പിക്കുക, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുക, ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുക, സ്വതന്ത്രമായ അന്വേഷണം നടത്തുന്നത് തടയാൻ ജുഡീഷ്യൽ കമ്മീഷനെ പ്രഖ്യാപിക്കുക, കോടതികൾ വഴി സംസ്ഥാന ഗവൺമെൻറ് നീചമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുക, അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസും സർക്കാർ സംവിധാനങ്ങളും പോലീസും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഇ ഡി കേസ് അന്വേഷണം ബംഗളൂരുവിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടത്. എന്നാൽ വളരെ പരിതാപകരമായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇന്നലെ നിയമസഭയിൽ ഇ ഡി അന്വേഷിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് കേരളത്തിലും ഇ ഡിക്കെതിരായ നിലപാടാണ് എന്ന് പരസ്യമായി പറഞ്ഞിരിക്കുക. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായിട്ടുള്ള കേസ് കോടതിയുടെ നിയന്ത്രണത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കാരണം പറഞ്ഞ് ഞങ്ങൾക്ക് കേരളത്തിലും ഇ ഡി അന്വേഷണത്തിന് ഞങ്ങൾ എതിരാണ്, ഇ ഡിക്ക് മാത്രം ഞങ്ങൾ എതിരാണെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയെ സഹായിക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്. മുഖ്യമന്ത്രിയും സതീശനും മച്ച ആണ് എന്നുള്ള കാര്യം ഇവിടെ പകൽ പോലെ വ്യക്തമാണ്. വളരെ അടുത്ത ആൾക്കാരാണ് മുഖ്യമന്ത്രിയും സതീശനും. ഇ ഡി അന്വേഷിക്കാൻ കേരളത്തിൽ വരേണ്ടതില്ല എന്നുള്ള സതീശന്റെ പ്രഖ്യാപനം ഹർഷാരവത്തോടുകൂടിയാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചത്, നന്ദി പറഞ്ഞത്. സതീശന് പരസ്യമായിട്ട് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുറം ചൊറിഞ്ഞു കൊടുക്കുകയാണ് പിണറായി വിജയനും വി ഡി സതീശനും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒത്തുകളിയാണ് നിയമസഭയിൽ ഇന്നലെ കണ്ടത്. എനിക്ക് മനസ്സിലാവാത്തത് കെ സുധാകരനും ഇതേ അഭിപ്രായം തന്നെയാണോ എന്നുള്ളതാണ്. ഇ ഡി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പിണറായി വിജയൻ ഉൾപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാട്, സതീശന്റെ നിലപാട് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എൻഡോസ് ചെയ്യുന്നുണ്ടോ? അത് അംഗീകരിക്കുന്നുണ്ടോ? അതിനെ സാധൂകരിക്കുന്നുണ്ടോ? അതുതന്നെയാണ് സുധാകരൻ്റെയും നിലപാടെന്ന് അദ്ദേഹം വ്യക്തമാക്കേണ്ട ആവശ്യമുണ്ട്. കാരണം കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇ ഡി അന്വേഷണം ശക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇ ഡി അന്വേഷിക്കേണ്ട, സി ബി ഐ അന്വേഷിച്ചാൽ മതിയെന്നാണ്. സി ബി ഐ അന്വേഷിക്കുന്നതിന് എല്ലാവർക്കും അറിയാം കോടതിയുടെ ഉത്തരവ് വേണം, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെടണം. ഇത് എല്ലാം അറിയുന്ന സതീശൻ സി ബി ഐ അന്വേഷിക്കണം എന്ന് പറയുന്നത്, സി ബി ഐ ഏത് കേസിലാണ് അന്വേഷിക്കേണ്ടത്? അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം സി ബി ഐ ആണോ അന്വേഷിക്കേണ്ടത്? സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി ചേർന്ന് ബിസിനസ് തുടങ്ങാനുള്ള തീരുമാനം സി ബി ഐ ആണോ അന്വേഷിക്കേണ്ടത്? ഇതെല്ലാം അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റ് ആണ്. എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റ് ആണ് അനധികൃത സ്വത്ത് സമ്പാദ്യത്തെക്കുറിച്ചും സാമ്പത്തിക കുറ്റാന്വേഷണത്തെ കാര്യത്തിലൊക്കെ ഇടപെടേണ്ടത്. അവരിടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട് ഇ ഡിക്കെതിരായിട്ടുള്ള ഒരു നിലപാട് പരസ്യമായി സതീശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാടാണോ? രമേശ് ചെന്നിത്തല വളരെ വലിയ തോതിൽ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ. രമേശ് ചെന്നിത്തലയ്ക്കും അതേ അഭിപ്രായം തന്നെയാണോ? സുധാകരനും ചെന്നിത്തലയും യു ഡി എഫ് നേതൃത്വവും വി ഡി സതീശന്റെ ഈ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അതിയായ താല്പര്യമുണ്ട്. സുധാകരനും
चल वाय तुरकण ई क्यों अभ्यर्थिकान निपा जन संस्थान गवर्मेंट आगे प्रतिरोध सदर्भ इतना वादमुख सतीश रंग सतीश नीपा दुरूह जुगुप्सावाह अद मुख्यमंत्री चेर व्यक्ति तापर्य संरक्षिक अब यु डी एफ नेतृत्व चर्चा कांग्रस मत नेता अबंध अभिप्राय व्यक्तमाकण आवश्यप मंत्रिसभा ओर अंग नियमसभा सामाजिकन्मर अनुदीन प्रतिकूटी अब सतीश कई तांग पिणा विजय सरकार लंत्रिभा आंटी राजु नमेंवनपुरन मंत्री आ मंत्री और अंतराष्ट्र मयक मर कड़ा सहायक आ केसले तुंडी मुदल अंदा तुंडी मुदल या अब कट्टे वलिपम कु इे संरक्षा अद सहायक आंटी राजु इत्र नीवारमीत पणि तांग तांगय नियम संविधान तांगेपरा भरण घटना तुट सत्यप्रज्ञ अधिकार राज्य तापर्य विरुद्ध अंतराष्ट्र मयक मर कड़े और प्रधान कणिये सहायक तान श्रमित गुरतर आरोप नीन अद मोलू पर अदजी वा मुख्यमंत्री आवश्यप और भागत स्वर्ण कल कड़ वे भागत मयक मर कड़ ई कड़ा सरकार ई पिणा विजय सरकार अड़मुड़ी मार कई एजट्रीय के इक्ष जनाधिपत मणि सरकार पिणा विजय सरकार एपड़ेम प्रतिरोध लावो अर कई सहाय सतीश अड़कये इधर केर मैच फिक्सी राष्ट्रीय जन वाली भारमी मार कई क्यों आन चर्चा और क्यों या राष्ट्रपति तेरे और वोट नि पलर कल और आकस्मिक वीण और वोटल ऐर नूट एम एल एम एम पी राष्ट्रपति तेरे एन डी ए स्थानाधी वोटे पर कतान पल आई कूट कंदर्भ पल एम एल एम पीमर पर सत्य यु डी एफ यु पी ए राष्ट्रपति स्थानाधियों मतिपूल या वोटियान आग्रह श्रीमती द्रौपदी मुर्मुनोड़ा पक्षे इन और पार्टी लाइन लंघितु वोटियान प्रयासमान अलग ऐ मनसाक्षि पल एम एल एम पीमा या द्रौपदी मुर्मुनोड़ा व्यक्तिपरम संसाच पल आलूँ रु वोट प्रतीक्षितवसान निमिषं वे पक्षे और वोटवसान एल सर्द वहिंग आोट वन रु वोट कम उच्च प्रतीक्ष ऐसान निमिषं वे अल अद कंपिड़ी अल अद अब आर एंकन वर दिवस निन्वे कंपिड़ी अल यानी अब पर सदर्भ तैयार अगले रहस्यम आल कम पी मार ओपन लेटर अच्छी याद तुम्हें अब वार्ता को सुरेंद्र वेदे कहना विचार अगले या सीरियस ई क्यों राष्ट्रपति तेरे केर मावर सामूह्य मनसाक्ष मेल प्रधानपेट प्रश्न या तेरे कत्र डाउन रोडन और डाउन टू अर्थ ഒരു പട്ടികവർഗ്ഗ വനിത ഇത് ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്തെ ഒരു രാഷ്ട്രപതി ആവണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് എല്ലാ എംഎൽഎമാരോടും എംപിമാരോടും അപേക്ഷിച്ചത് മനസാക്ഷിയുള്ള ആളുകൾ രാജ്യത്തെക്കുറിച്ച് കൺസേൺ ഉള്ള ആളുകൾ ഇപ്പോൾ ഈ കേരളത്തിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ദ്രൗപദി മുർമുവിന് വോട്ട് കിട്ടിയിട്ടുണ്ട് അത് സാധിച്ചത് കേരളത്തിലെ ഈ ഒരു എംഎൽഎയുടെ വോട്ട് കിട്ടിയതുകൊണ്ടാണ് അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളും എന്നുള്ളത് ഒരു ഒരു സ്റ്റേറ്റ് ബ്ലാങ്ക് ആവുമായിരുന്നു ആ ഒരു ചരിത്രം തിരുത്തിയത് കേരളത്തിൽ നിന്നുള്ള ഒരു എംഎൽഎയുടെ വോട്ട് എൻഡിഎക്ക് കിട്ടിയതുകൊണ്ടാണ് അതുകൊണ്ട് 149 വോട്ടിനേക്കാൾ മൂല്യമുണ്ട് ഈ ഓരോരോ വോട്ടിന് ഞങ്ങൾ അതിനെ ആ നിലയിലാണ് അതിനെ വിലമതിക്കുന്നത്
നിരവധി ആളുകളെ കണ്ടിട്ടുണ്ട് ഞാൻ പല എംഎൽഎമാരെയും എംപിമാരെയും നേരിട്ട് കണ്ട് ഇതിലൊന്നും രഹസ്യമായിട്ടുള്ള ഒരു ഇടപാടുമില്ല എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എല്ലാവർക്കും കത്തയച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിക്കും വിഡി സതീശനാണ് ഞാൻ ആദ്യം തന്നെ കത്തയച്ചത് പിന്നീട് എല്ലാവർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് കത്തയച്ചു നിരവധി ആളുകളെ നേരിട്ട് കാണുകയും ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു പല ആളുകളും നേരിട്ട് കണ്ടവർ പറഞ്ഞു ഞാൻ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ് പല ആളുകളും ഇപ്പോ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏതൊരു എംപി പറഞ്ഞു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ആ എംപി അടക്കം ഉള്ള എല്ലാ എംപിമാർക്കും എംഎൽഎമാർക്കും ഞങ്ങൾ കത്തയച്ചിരുന്നു ഞങ്ങൾ സംസാരിച്ചിരുന്നു പല ആളുകളോട് അവരുടെ എല്ലാം ഒപ്പീനിയൻ പേഴ്സണലി ഏറ്റവും നല്ല രാഷ്ട്രപതി സ്ഥാനാർത്ഥി വരേണ്ട രാഷ്ട്രപതി സ്ഥാനാർത്ഥി ദ്രൗപദി മുർമു ആണ് എന്നുള്ളതാണ് അല്ല ബി ജെ പിക്കുള്ള പിന്തുണയാണോ കാൻഡിഡേറ്റിനുള്ള പിന്തുണയാണെന്നുള്ള തർക്കമേ ഇല്ല കാരണം ഇപ്പോൾ നടന്നത് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പാണല്ലോ രാഷ്ട്രപതി സ്ഥാനാർത്ഥി ഇന്നിപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞതായിട്ട് ഞാൻ കേൾക്കുന്നു വളരെ നല്ല വ്യക്തിയാണ് അവരുടെ അവരെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എല്ലാം കേട്ടതെല്ലാം നല്ലത് മാത്രമാണ് പക്ഷെ അവർ ബി ജെ പി ആയിപ്പോയി എന്നാണ് അങ്ങനെ പറയുന്ന ഒരു നാടാണിത് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ കണക്കാക്കിയാലും കുഴപ്പമില്ല പക്ഷേ അത് കേരളത്തിൽ ഒരു എന്താ പറയുക കേരളത്തിലെ കേരളത്തിൻ്റെ രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയത്തിനകത്ത് മാറാൻ അധിക സമയം വേണ്ടിവരില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത് കെ ടി ജലീൽ രാജിവെക്കണമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെടുന്നത് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായി ബന്ധമുണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെടില്ല അന്വേഷണം ബാംഗ്ലൂരിലേക്ക് മാറ്റണമെന്നുള്ള ഇഡിയുടെ ആവശ്യം ഈ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് എന്നുള്ള കാര്യങ്ങളും പറയുന്നു അതുപോലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു